ഫോറസ്റ്റ് വകുപ്പിൻ്റെ നല്ലൊരു പരിപാടിയാണ്. എല്ലാ കുറ്റം തന്നെ കാണാൻ പറ്റില്ല, നല്ലത് ചെയ്യുമ്പോൾ നല്ലതും നമ്മൾ പറയണം. ഇപ്പോൾ എനിക്ക് നേരിട്ട് കാണാൻ പറ്റിയതാണത്. ഇതിപ്പോൾ വടക്കനാട് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു ഗ്രാമമുണ്ട് ബത്തേരിയിൽ. അതിൻ്റെ അവിടേക്ക് പോകുന്നത് കാട്ടിലൂടെ പോയിട്ട് പിന്നെ അതിൻ്റെ അങ്ങേ ഭാഗത്തൊരു ചെറിയ ഗ്രാമമാണ്. അവിടേക്ക് പോകുന്ന ഏരിയയിൽ ഇപ്പോൾ നമ്മളെ ഫോറസ്റ്റ് വകുപ്പ് ബന്ധപ്പെട്ട് ചെയ്ത പരിപാടിയാണ് തോന്നുന്നത്. അങ്ങനെ ഇതാ നോക്കി വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടല്ലേ. ഇങ്ങനെ ഇതിലിങ്ങനെ ഈ വെള്ളം അവിടെ ഒരു ചെറിയൊരു കെട്ട് കെട്ടിയാൽ മതി. ഇങ്ങനെ ആ കെട്ട് കെട്ടിയപ്പോൾ കുറേ വെള്ളം അവിടെ ഇപ്പോൾ ഡ്രൈ സമയമാണ്. എന്നാലും ഈ വെള്ളം ഇങ്ങനെ നിൽക്കുമ്പോൾ മൃഗങ്ങൾക്കൊക്കെ ഈ വെള്ളം കുടിക്കാനും അതുപോലെ കാലികൾക്കൊക്കെ വളരെ ഉപകാരപ്രദമാണ്. പിന്നെ ഭൂമിയിൽ ഒരു ചെറിയൊരു തണുപ്പുണ്ടാവും ഈ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുമ്പോൾ. പിന്നെ വേറെ പല സംഗതികൾക്കും അത് ഉപയോഗപ്പെടുത്താൻ പറ്റും. അപ്പോൾ ഇത് നല്ലൊരു പ്രവർത്തനമാണ്. ഇത് നമ്മൾ പിന്നെ കേരളത്തിൽ ഒരുപാട് ഏരിയയിൽ ഇങ്ങനത്തെ ചെറുതായിട്ടൊരു കെട്ട് ഉണ്ടായാൽ മതി. വെള്ളം തടഞ്ഞ് നിർത്തി ഒരു മാർച്ച് വരെയൊക്കെ വെള്ളം തടഞ്ഞ് നിർത്താൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വർഷക്കാലം താമസിയാതെ വരികയല്ലോ. അപ്പോൾ ഇത് നല്ലൊരു പ്രവർത്തനം തന്നെയാണ്. ഇത് നമ്മളെ കേരളത്തിന് ഗുണം ചെയ്യും. പിന്നെ ഈ യൂക്കാലി മരങ്ങൾ നമുക്ക് വലിയൊരു വിഷയം തന്നെയാണ്. ഓക്കെ, അപ്പോൾ അത് വെട്ടിയിട്ട് അല്ലാത്ത മരങ്ങൾ വെക്കുക നല്ലത്. എന്നാലേ ഈ വെള്ളമൊക്കെ നിൽക്കുള്ളൂ. ഔഷധ സമിതിക്ക് വേണ്ടി ഷെരീഫ് പറയൽ ലൈവാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആരുമില്ല, ഒരു അമിതമായിട്ടുള്ള താല്പര്യം കാരണം അതൊക്കെ ചെയ്യുന്നത്. ഓക്കെ.